എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത പലഹാരങ്ങൾക്കാവില്ല ഫാൻസ് കൂടുതലുണ്ടാവുക. വളരെ സിമ്പിളായിട്ട് കിടിലൻ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം നോക്കാം. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും 1 കപ്പ് പൊട്ടറ്റോ ചെറുതായിട്ട് അരിഞ്ഞതും പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം വഴന്ന് വന്നാൽ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചമണക്കം മാറി വന്നാൽ ഇതിലേക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചിട്ട് അതും കൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അവസാനം കുറച്ച് കുരുമുളക് പൊടിയും മല്ലിയിലയും കൂടെ ചേർത്തിട്ട് മിക്സാക്കി എടുത്താൽ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു ബൗളിലേക്ക് 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് വിജയ് ഗോൾഡിൻ്റെ മൈദയാണ് കേട്ടോ, റിഫൈൻഡ് വീറ്റ് ഫ്ലോർ. നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു മുട്ടയും പാകത്തിന് ഉപ്പും പാകത്തിന് വെള്ളവും ചേർത്തിട്ട് ലൂസായിട്ടുള്ളൊരു ബാറ്ററാക്കി എടുക്കാം. ഇനിയൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു തവി ബാറ്ററായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ചിട്ട് ദോശയായിട്ട് ചുട്ടെടുക്കാം. ചൂടോടുകൂടി തന്നെ ദോശയുടെ സെൻറ്ററിൽ ഇതുപോലൊരു കട്ടിട്ടിട്ട് സെൻറ്ററിലായിട്ട് കൂട്ട് വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിൽ ചീസ് കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ചീസ് വന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, നിർബന്ധമില്ല. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ചൂടോട് കൂടി ആയത് കാരണം ഇതുപോലെ സൈഡ് ഭാഗം ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചാൽ തന്നെ ഒട്ടി കിട്ടും. എല്ലാതും ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു പാനിൽ ജസ്റ്റ് നെയ്യൊന്ന് ബ്രഷ് ചെയ്തിട്ട് അതിലേക്ക് ഓരോന്നായിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് മുകളിൽ കുറച്ച് ചീസും കുറച്ച് കുരുമുളക് പൊടിയും ചില്ലിക്സ് ഉണ്ടെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും അടച്ച് വെച്ച് ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആകുന്ന വരെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.